നമസ്കാരം ഏവർക്കും പി എസ് സി ചലഞ്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേവസ്വം എൽ ഡി സി സ്പെഷ്യൽ ടോപ്പിക്സ് 14-ാമത്തെ ക്ലാസ്സാണ്. ഈ ക്ലാസ്സിലും ക്ഷേത്രങ്ങളുമായി റിലേറ്റ് ചെയ്ത കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇനി ഒരു ക്ലാസ് കൂടി ആകുമ്പോൾ ക്ഷേത്രങ്ങൾ എന്ന ടോപ്പിക് കംപ്ലീറ്റ് ആകും. അതിനുശേഷം നമുക്ക് കുറച്ച് കാര്യങ്ങൾ തിരുത്തി പഠിക്കാനും അതുപോലെ നിങ്ങളുടെ സംശയങ്ങൾ ക്ലിയർ ചെയ്യാനും വേണ്ടി ഒരു ക്ലാസ് കാണും. അതിനുശേഷമായിരിക്കും നമ്മൾ നെക്സ്റ്റ് ടോപ്പിക്കിലേക്ക് കടക്കുക. അപ്പോൾ ഓരോ ക്ലാസ്സുകളും കൃത്യമായി ഫോളോ ചെയ്ത് റിവൈസ് ചെയ്ത് പഠിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ പുതിയതായിട്ട് ക്ലാസ്സുകൾ കേൾക്കുന്നവർ ശ്രദ്ധിക്കുക. നമ്മുടെ ടെലഗ്രാം ചാനൽ, ഫേസ്ബുക്ക് പേജ്, ഫേസ്ബുക്ക് ഗ്രൂപ്പ്, അൺഅക്കാഡമി പ്ലാറ്റ്ഫോമിൽ ഞാൻ ചെയ്യുന്ന ഫ്രീ ലൈവ് ക്ലാസ്സുകൾ എന്നിവയുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. അപ്പോൾ ശ്രദ്ധിക്കുക, PDF ഞാൻ ഉറപ്പായിട്ടും ടെലഗ്രാം ചാനലിൽ തരും. ഈ 15 ക്ലാസ്സുകൾ കംപ്ലീറ്റ് ചെയ്ത ശേഷം നിങ്ങളുടെ സംശയങ്ങൾ ക്ലിയർ ചെയ്തതിന് ശേഷമായിരിക്കും PDF തരിക. കാരണം PDFൽ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് തിരുത്തി പഠിക്കാൻ വേണ്ടിയാണ് അങ്ങനൊരു കാര്യം ചെയ്യുന്നത്. ഫസ്റ്റ്, പൂജയിൽ ജലത്തിൻ്റെ പ്രതീകമായി സമർപ്പിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചാൽ നിവേദ്യമാണ്. പഠിക്കുക, പൂജയിൽ ജലത്തിൻ്റെ പ്രതീകമായി സമർപ്പിക്കുന്ന എന്താണ്? നിവേദ്യം. പൂജയിൽ പഞ്ചഭൂതാത്മകമായ അഗ്നിയുടെ പ്രതീകമായി സമർപ്പിക്കുന്നത് ദീപമാണ്. അഗ്നിയുടെ പ്രതീകമായിട്ട് എന്താണ് സമർപ്പിക്കുന്നത്? ദീപം. പൂജയിൽ പഞ്ചഭൂതാത്മകമായ അഗ്നിയുടെ പ്രതീകമായി സമർപ്പിക്കുന്ന എന്താണ്? ദീപം. പൂജയിൽ വായു ഭൂതത്തിൻ്റെ പ്രതീകമായി സമർപ്പിക്കുന്നത് ധൂപമാണ്. വായുവായിട്ട് എന്താണ്? ധൂപമാണ് സമർപ്പിക്കുന്നത്. ദെൻ സന്ധ്യാസമയത്ത് പഞ്ചേന്ദ്രിയങ്ങൾക്ക് ഉറവ് നൽകുന്ന ക്ഷേത്ര ചടങ്ങാണ് ദീപാരാധന. സന്ധ്യാസമയത്ത് പഞ്ചേന്ദ്രിയങ്ങൾക്ക് ഉണർവ് നൽകുന്ന ക്ഷേത്ര ചടങ്ങാണ് ഇത്, ദീപാരാധന. പഠിക്കുക, സന്ധ്യാസമയത്ത് പഞ്ചേന്ദ്രിയങ്ങൾക്ക് ഉണർവ് നൽകുന്ന ക്ഷേത്ര ചടങ്ങാണെന്ത്? ദീപാരാധന. സന്ധ്യാസമയത്ത് പഞ്ചേന്ദ്രിയങ്ങൾക്ക് ഉണർവ് നൽകുന്ന ക്ഷേത്ര ചടങ്ങാണെന്ത്? ദീപാരാധന. ദെൻ സർപ്പങ്ങളുടെ ഉത്സവമായ നാഗപഞ്ചമി ഏത് മാസത്തിലാണ്? ശ്രാവണ മാസത്തിലാണ്. പഠിക്കുക, ശ്രാവണ മാസത്തിലാണ്. അതുപോലെ കഴിഞ്ഞ ക്ലാസ്സിൽ ശിവരാത്രിയുമായി ബന്ധപ്പെട്ട് പറഞ്ഞൊരു മിസ്റ്റേക്ക് വന്നിരുന്നു. ശിവരാത്രി കുംഭമാസത്തിലാണ് സാധാരണ വരിക. അത് ലാസ്റ്റ് ഞാൻ ക്ലിയർ ചെയ്യുന്നതാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, സർപ്പങ്ങളുടെ ഉത്സവമായ നാഗപഞ്ചമി ഏത് മാസത്തിലാണ്? ശ്രാവണ മാസത്തിൽ. ദെൻ സർപ്പക്കാവിലെ നാഗ്രവിഗ്രഹങ്ങളിൽ കാണപ്പെടുന്ന ഫണങ്ങളുടെ എണ്ണം എത്ര? 1, 3, 5, 7 ഈ ക്രമത്തിലായിരിക്കും. സർപ്പക്കാവിലെ നാഗവിഗ്രഹങ്ങളിൽ കാണപ്പെടുന്ന ഫണങ്ങളുടെ എണ്ണം എത്രയാണ്? 1, 3, 5, 7 എന്ന ക്രമത്തിലായിരിക്കും. ദെൻ സർപ്പക്കാവിൽ ആരാധിക്കുന്ന കല്ലിന് പറയുന്ന പേരാണ് ചിത്രകൂടക്കല്ല്. പഠിക്കുക, ചിത്രകൂടക്കല്ല്. സർപ്പക്കാവുകളിൽ ആരാധിക്കുന്ന കല്ലിന് പറയുന്ന പേരെന്താണ്? ചിത്രക്കൂടക്കല്ല് എന്നാണ് പറയുക. സർപ്പക്കാവുകളിൽ ആരാധിക്കുന്ന കല്ലിന് പറയുന്ന പേരെന്താണ്? ചിത്രക്കൂടക്കല്ല്. ദെൻ ബുദ്ധശാസനങ്ങളുടെ കാവൽക്കാരായി കരുതപ്പെടുന്ന ആരെയെന്ന് ചോദിച്ചാൽ നാഗങ്ങളെയാണ്. ബുദ്ധശാസനങ്ങളുടെ കാവൽക്കാരായി കരുതപ്പെടുന്ന ആരെയാണ്? നാഗങ്ങളെയാണ് ബുദ്ധശാസനങ്ങളുടെ കാവൽക്കാരായി കരുതപ്പെടുന്നത്. ദെൻ ദശാവതാരങ്ങളിൽ ആരുടെ ആത്മാവാണ് നാഗമായി രൂപപ്പെട്ടതെന്ന് ചോദിച്ചാൽ ബലരാമൻ. പഠിക്കുക, ദശാവതാരങ്ങളിൽ ആരുടെ ആത്മാവാണ് നാഗമായി രൂപപ്പെട്ടത്? ബലരാമൻ. ദശാവതാരങ്ങളിൽ ആരുടെ ആത്മാവാണ് നാഗമായി രൂപപ്പെട്ടത്? ബലരാമൻ. ദെൻ ദേവവൃക്ഷം എന്നറിയപ്പെടുന്ന വൃക്ഷം ഏതെന്ന് ചോദിച്ചാൽ അരയാലാണ്. പഠിക്കുക, ദേവവൃക്ഷം എന്നറിയപ്പെടുന്ന വൃക്ഷം ഏതാണ്? അരയാൽ. ദേവവൃക്ഷം എന്നറിയപ്പെടുന്ന വൃക്ഷം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? അരയാൽ. ദെൻ അരയാലിൻ്റെ അടിഭാഗത്ത് കുടികൊള്ളുന്ന ദേവൻ ആരെന്ന് ചോദിച്ചാൽ ബ്രഹ്മാവ്. അരയാലിൻ്റെ അടിഭാഗത്ത് കുടികൊള്ളുന്ന ദേവൻ ആരാണ്? ബ്രഹ്മാവ്. അരയാലിൻ്റെ മധ്യഭാഗത്ത് കുടികൊള്ളുന്ന ദേവൻ മഹാവിഷ്ണു. മധ്യഭാഗത്ത് ആരാണ്? മഹാവിഷ്ണു. അഗ്രഭാഗത്ത് ശിവൻ. അപ്പോൾ ബ്രഹ്മാവ്, മഹാവിഷ്ണു, ശിവൻ. ഇനി ബുദ്ധിയുടെ വൃക്ഷം എന്ന് ചോദിച്ചാൽ അതും അരയാലാണ്. പഠിക്കുക, ബുദ്ധിയുടെ വൃക്ഷം എന്നറിയപ്പെടുന്നതിനെയാണ്? അരയാലിനെയാണ് ബുദ്ധിയുടെ വൃക്ഷം എന്ന് അറിയപ്പെടുന്നത്. ഇനി അരയാലിൻ്റെ വധു ഏത് വൃക്ഷമാണെന്ന് ചോദിച്ചാൽ ആര്യവേപ്പ്. അരയാലിൻ്റെ വധു ഏത് വൃക്ഷമാണ്? ആര്യവേപ്പ്. പഠിക്കുക, അരയാലിൻ്റെ വധു ഏത് വൃക്ഷമാണ്? ആര്യവേപ്പ്. ഇൻ ഏത് വൃക്ഷച്ചുവട്ടിലാണ് പത്മാസനത്തിലിരുന്ന് ശ്രീകൃഷ്ണൻ സമാധിയായതെന്ന് ചോദിച്ചാൽ അരയാലിൻ്റെ ചുവട്ടിലാണ്. പഠിക്കുക, ഏത് വൃക്ഷച്ചുവട്ടിലാണ് പത്മാസനത്തിലിരുന്ന് ശ്രീകൃഷ്ണൻ സമാധിയായത്? അരയാൽ. ഏത് വൃക്ഷച്ചുവട്ടിലാണ് പത്മാസനത്തിലിരുന്ന് ശ്രീകൃഷ്ണൻ സമാധിയായത്? അരയാൽ. ദെൻ പേരാലുമായി ബന്ധപ്പെട്ട ദേവൻ എന്ന് ചോദിച്ചാൽ ദക്ഷിണാമൂർത്തിയാണ്. പഠിക്കുക, പേരാലുമായി ബന്ധപ്പെട്ട ദേവൻ ആരാണ്? ദക്ഷിണാമൂർത്തി. ദെൻ തുളസീദേവിയുടെ ശരീരത്തിൽ നിന്ന് ഉത്ഭവിച്ച നദി എന്ന് ചോദിച്ചാൽ ഗന്ധകി നദി. പഠിക്കുക, തുളസീദേവിയുടെ ശരീരത്തിൽ നിന്നും ഉത്ഭവിച്ച നദി എന്ന് ചോദിച്ചതാണ് ഗന്ധകി നദിയാണ്. തുളസീദേവിയുടെ ശരീരത്തിൽ നിന്നും ഉത്ഭവിച്ച നദി ഏതാണ്? ഗന്ധകി നദി. നെക്സ്റ്റ്, ഏത് ദേവിയുടെ അവതാരമാണ് തുളസി ചെടി എന്ന് ചോദിച്ചാലോ ലക്ഷ്മി ദേവി. ഏത് ദേവിയുടെ അവതാരമാണ് തുളസി ചെടി? ലക്ഷ്മി ദേവി. ദെൻ തുളസീദളം ഏത് ദേവൻ്റെ പൂജയ്ക്കാണ് പ്രിയമായിരിക്കുന്നത്? അതായത് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് വിഷ്ണുവിൻ്റേതാണ്. പഠിക്കുക,
തുളസീദളം ഏത് ദേവൻ്റെ പൂജയ്ക്കാണ് പ്രിയമായിരിക്കുന്നത്? വിഷ്ണു. ദെൻ ശംഖിൽ നിന്നും പുറപ്പെടുന്ന ധ്വനി എന്ന് ചോദിച്ചാൽ ഓങ്കാരം. പഠിക്കുക, ശംഖിൽ നിന്നും പുറപ്പെടുന്ന ധ്വനി ഏതാണ്? ഓങ്കാരം. വലംപിരി ശംഖിൻ്റെ സ്വരൂപം വിഷ്ണു സ്വരൂപമാണ്. പഠിക്കുക, വലംപിരി ശംഖിൻ്റെ സ്വരൂപം എന്താണ്? വിഷ്ണു സ്വരൂപം. വലംപിരി ശംഖിൻ്റെ സ്വരൂപം എന്താണ്? വിഷ്ണു സ്വരൂപം. ഇടംപിരി ശംഖിൻ്റെ സ്വരൂപം എന്ത്? ദേവീ സ്വരൂപം. ഇടംപിരി ശംഖിൻ്റെ സ്വരൂപം എന്താണ്? ദേവീ സ്വരൂപമാണ് ഇടംപിരി ശംഖിൻ്റെ സ്വരൂപം. ഏത് ദേവിയുടെ കയ്യിലാണ് ശംഖ് ആയുധമായി മാറുന്നത്? ദുർഗാദേവിയുടെ കയ്യിലാണ്. പഠിക്കുക, ഏത് ദേവിയുടെ കയ്യിലാണ് ശംഖ് ആയുധമായി മാറുന്നത്? ദുർഗാദേവിയുടെ. ദെൻ ഉടഞ്ഞു പോയ ശംഖ് എന്ത് ചെയ്യണം? ജലത്തിലൊഴുക്കണം. ഉടഞ്ഞു പോയ ശംഖ് എന്താണ് ചെയ്യേണ്ടത്? ജലത്തിലൊഴുക്കണം. ദെൻ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന ശംഖ എന്ന് ചോദിച്ചാൽ ഏതാണ്? ഇടംപിരി ശംഖാണ്. ഇടംപിരി ശംഖ്, അതായത് ദേവീ സ്വരൂപമുള്ള ശംഖാണ്. ശ്രദ്ധിക്കുക, പൂജയ്ക്ക് ഉപയോഗിക്കുന്ന ശംഖ ഏതാണ്? ഇടംപിരി ശംഖ്. മഹാവിഷ്ണുവിൻ്റെ ശംഖിൻ്റെ പേരാണ് പാഞ്ചജന്യം. പാഞ്ചജന്യം, നമ്മൾ പാഞ്ചജന്യം മുഴക്കി എന്ന് പറയത്തില്ലയോ, മഹാഭാരത യുദ്ധവുമായി ബന്ധപ്പെട്ട് ശ്രീകൃഷ്ണൻ, അതായത് മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ്. അപ്പോൾ മഹാവിഷ്ണുവിൻ്റെ ശംഖിൻ്റെ പേരാണെന്ത്? പാഞ്ചജന്യം. യുധിഷ്ഠരൻ്റെ ശംഖിന് പറയുന്ന പേരാണ് അനന്തവിജയം. യുധിഷ്ഠരൻ്റെ ശംഖിന് പറയുന്ന പേരെന്താണ്? അനന്തവിജയം. ഭീമൻ്റെ ശംഖിൻ്റെ പേരാണ് പൗണ്ഡ്രം. പഠിക്കുക, ഭീമൻ്റെ ശംഖിൻ്റെ പേരെന്താണ്? പൗണ്ഡ്രം എന്നാണ്. പൗണ്ഡ്രം എന്നാണ് ഭീമൻ്റെ ശംഖിൻ്റെ പേര്. അർജുനൻ്റെ ശംഖിൻ്റെ പേരാണ് ദേവദത്തം. ദേവദത്തം. അപ്പോൾ അർജുനൻ്റെ ശംഖിൻ്റെ പേരെന്താണ്? ദേവദത്തം. ഒന്നൊരുമിച്ച് പഠിച്ചോണം. മഹാവിഷ്ണു അല്ലെങ്കിൽ ശ്രീകൃഷ്ണൻ്റെ പാഞ്ചജന്യം, യുധിഷ്ഠിരൻ്റെത് അനന്തവിജയം, ഭീമൻ്റെത് പൗണ്ഡ്രം, അതേപോലെ അർജുനൻ്റെ ശംഖിന് പറയുന്ന പേരെന്താണ്? ദേവദത്തം. ദെൻ ശംഖ എന്ന പദത്തിൻ്റെ അർത്ഥം മംഗളകരമായ ധ്വനി, ദാറ്റ് ഈസ് ഓങ്കാരം, മംഗളകരമായ ധ്വനി എന്നാണ്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്നാൽ കുറച്ച് ഈസി ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ അതുപോലെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ ക്വിക്കായിട്ട് റിവൈസ് ചെയ്യാൻ, എല്ലാവരും ആൻസർ റീക്ലക്റ്റ് ശ്രദ്ധിക്കുക. പൂജയിൽ ജലത്തിൻ്റെ പ്രതീകമായി സമർപ്പിക്കുന്നതാണ് നിവേദ്യം. പൂജയിൽ പഞ്ചഭൂതാത്മകമായ അഗ്നിയുടെ പ്രതീകമായി സമർപ്പിക്കുന്ന ദീപം, വായുഭൂതത്തിൻ്റെ പ്രതീകമായി ധൂപം, സന്ധ്യാസമയത്ത് പഞ്ചേന്ദ്രിയങ്ങൾക്ക് ഉണർവ് നൽകുന്ന ക്ഷേത്രാരാധന ചടങ്ങാണ് ഇത് ദീപാരാധന, സർപ്പങ്ങളുടെ ഉത്സവമായ നാഗപഞ്ചമി ഏത് മാസത്തിലാണ് വരുന്നത്? ശ്രാവണ മാസത്തിൽ. സർപ്പക്കാവിലെ നാവഗ്രഹങ്ങളിൽ കാണപ്പെടുന്ന ഭണങ്ങളുടെ എണ്ണം എത്രയാണ്? 1, 3, 5, 7 എന്ന ക്രമത്തിൽ. സർപ്പക്കാവുകളിൽ ആരാധിക്കുന്ന കല്ലിന് പറയുന്ന പേരെന്താണ്? ചിത്രകൂടക്കല്ല്. ബുദ്ധശാസനങ്ങളുടെ കാവൽക്കാരായി കരുതപ്പെടുന്ന ആരെയാണ്? നാഗങ്ങൾ. ദേശാവതാരങ്ങളിൽ ആരുടെ ആത്മാവാണ് നാഗമായി രൂപപ്പെട്ടത്? ബലരാമൻ. ദേവവൃക്ഷം എന്നറിയപ്പെടുന്ന വൃക്ഷം ഏതാണ്? അരയാൽ. അരയാലിൻ്റെ അടിഭാഗത്ത് കുടികൊള്ളുന്ന ദേവൻ ആരാണ്? ബ്രഹ്മാവ്. അരയാലിൻ്റെ മധ്യഭാഗത്ത് കുടികൊള്ളുന്ന ദേവൻ ആരാണ്? മഹാവിഷ്ണു. അരയാലിൻ്റെ അഗ്രഭാഗത്ത് കുടികൊള്ളുന്ന ദേവൻ ആരാണ്? ശിവൻ. ബുദ്ധിയുടെ വൃക്ഷം ഏതാണ്? അരയാൽ. അരയാലിൻ്റെ വധു ഏത് വൃക്ഷമാണ്? ആര്യവേപ്പ്. ഏത് വൃക്ഷച്ചൂടിലാണ് പത്മാസനത്തിലിരുന്ന് ശ്രീകൃഷ്ണൻ സമാധിയായത്? അരയാൽ. പേരാലുമായി ബന്ധപ്പെട്ട ദേവൻ ആരാണ്? ദക്ഷിണാമൂർത്തി. തുളസീദേവിയുടെ ശരീരത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഏതാണ്? ഗന്ധകി നദി. ഏത് ദേവിയുടെ അവതാരമാണ് തുളസി ചെടി? ലക്ഷ്മീദേവി. തുളസീദളം ഏത് ദേവൻ്റെ പൂജയ്ക്കാണ് പ്രിയമായിരിക്കുന്നത്? വിഷ്ണു. ശംഖിൽ നിന്ന് പുറപ്പെടുന്ന ധ്വനി ഏതാണ്? ഓങ്കാരം. വലംപിരി ശംഖിൻ്റെ സ്വരൂപം എന്താണ്? വിഷ്ണു സ്വരൂപം. ഇടംപിരി ശംഖിൻ്റെ സ്വരൂപം എന്താണ്? ദേവീ സ്വരൂപം. ഏത് ദേവിയുടെ കയ്യിലാണ് ശംഖ് ആയുധമായി മാറുന്നത്? ദുർഗാദേവിയുടെ. ഉടഞ്ഞുപോയ ശംഖ് എന്ത് ചെയ്യണം? ജലത്തിലൊഴുകണം. പൂജയ്ക്ക് ഉപയോഗിക്കുന്ന ശംഖ് എന്താണ്? ഇടംപിരി ശംഖ്. മഹാവിഷ്ണുവിൻ്റെ ശംഖിൻ്റെ പേരെന്താണ്? പാഞ്ചജന്യം. യുധിഷ്ഠിരൻ്റെ ശംഖിന് പറയുന്ന പേരെന്താണ്? അനന്തവിജയം. ഭീമൻ്റെ ശംഖിൻ്റെ പേരെന്താണ്? പൗണ്ഡ്രം. അർജുനൻ്റെ ശംഖിന് പറയുന്ന പേരെന്താണ്? ദേവദത്തം. ശംഖ എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? മംഗളകരമായ ധ്വനി. അപ്പോൾ ഇത്രയും പോയിന്റ്സ് കൃത്യമായി എല്ലാവരും പഠിച്ചു കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. ക്ലാസ്സുകൾ റിവൈസ് ചെയ്ത് പഠിക്കണം. തിരുത്തലുകൾ അപ്ഡേഷൻസ് ഒക്കെ വരാം. അതുകൂടി കൃത്യമായി ഫോളോ ചെയ്യണം. ഈ ഒരു ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. താങ്ക് യു.